പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് ട്രയൽ ആൻഡ് എറർ. സ്വാഭാവികമായിട്ടും അതായത് ഇപ്പോൾ നമ്മളൊരു മാത്സിലൊരു പ്രോബ്ലം ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ എന്താ പറയുക, നമ്മളിങ്ങനെ ട്രയൽ ആൻഡ് എറർ മെത്തേഡിൽ കൂടെയൊക്കെ ചെയ്തു നോക്കും അല്ലേ. അതായത് പല മെത്തേഡ്സ് നമ്മൾ ചെയ്തു നോക്കും. ഏതാണ് ശരിയാവുന്നതെന്നുണ്ടെങ്കിൽ ആ മെത്തേഡ് നമ്മൾ ഓപ്റ്റ് ചെയ്യാണ് ചെയ്യുക. നോക്കിക്കേ, ലേണിംഗ് ത്രൂ ട്രയൽ ആൻഡ് എറർ ഇസ് എ പ്രോസസ് വേർ ഇൻഡിവിജ്വൽസ് ഡിസ്കവർ സൊല്യൂഷൻസ് ഓർ acquire skills by attempting different approaches and learning from mistakes. അതായത് കുറേ മിസ്റ്റേക്സ് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് ശരിയായിട്ടുള്ള ഒരു സൊല്യൂഷൻ നമ്മൾ കണ്ടുപിടിക്കുക. ട്രയൽ ആൻഡ് എറർ അത് തന്നെയാണ് അവിടെ പറയുന്നത്. ദെൻ ദിസ് മെത്തേഡ് ഇൻവോൾവ്സ് റിപ്പീറ്റഡ് അറ്റംപ്റ്റ്സ് വിത്ത് ഈച്ച് ഫെയിലിയർ പ്രൊവൈഡിങ് ഇൻസൈറ്റ് ദാറ്റ് ഗൈഡ് ഫ്യൂച്ചർ എഫേർട്ട്. അതെന്താണ്, എന്താ പറയുന്നത്, നമ്മൾ ഇങ്ങനെ ട്രയൽ ആൻഡ് എററിലൂടെ ഒരു കാര്യം പഠിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം കുറേ തവണ റിപ്പീറ്റ് ചെയ്തത് ചെയ്ത് നോക്കേണ്ടി വരും. കുറേ തവണ തെറ്റും, അതേപോലെ തന്നെ തെറ്റി എപ്പോഴെങ്കിലൊക്കെ അത് ശരിയാവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ലേൺ ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇറ്റ് ഈസ് എ ഫണ്ടമെൻ്റൽ വേ ഓഫ് പ്രോബ്ലം സോൾവിങ്, ഫോസ്റ്ററിങ് റെസിലിയൻസ് ആൻഡ് അഡാപ്റ്റബിലിറ്റി. അതായത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള പ്രോബ്ലം സോൾവിൻ്റെയൊക്കെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു വേ ആണ് ഈ ട്രയൽ ആൻഡ് എറർ എന്ന് പറയുന്നത്. ഓക്കെ.